ಇದರಿಂದ ಚೂರು ಹಾಸ್ಯಮಯವಾದಂತಹ ನಾಟಕ ನಡೆಯಲಿದೆ. ತೇನಿಕೆದ ಬಸ್. ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಎಲ್ಲರನ್ನ ABC ವರ್ಗ ತಂಡ ಆಹ್ವಾನಿಸ್ತಾ ಇದೆ. ಎಲ್ಲರೂ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಇದೊಂದು ಸೂಚನೆ. ಸೋಮೇಶ್ವರಕ್ಕೆ ಹೋಗುವಂತಹ ದಾರಿ ಬದಿಯಲ್ಲಿ ದಯವಿಟ್ಟು ತಮ್ಮ ಸೋಮನಾಥ ದೇವಸ್ಥಾನಕ್ಕೆ ನಡೆಯುತ್ತಿದೆ. ಆದ್ದರಿಂದ ದಯವಿಟ್ಟು ತಮ್ಮ ವಾಹನಗಳನ್ನು ಆದಷ್ಟು ಬದಿಯಲ್ಲಿ ನಿಲ್ಲಿಸಿ.
സന്തോഷമായ മുറ്റത്ത് മൂന്നല്ല ഏരോ സന്തോഷമായ ആദ്യ ഉദ്ധാരോ ഏരോ സന്തോഷമായോട് ചുറ്റി നാട്ടണോ ഏരോ സന്തോഷം ഇട്ടരണ്ട് കാവരണം നടത്തി പോലണോ ഏരോ സന്തോഷമായ കട്ടിലും മൂന്നാട്ടിലണോ ഏരോ സന്തോഷമായ കാറിലെ മേപ്പറന്നാൾ നാട്ടണോ ഏരോ സന്തോഷം മോരലടക്കം 12 വരോ ഏരോ സന്തോഷം നെല്ലിക്ക് പോപ്പറും 12 ഏരോ സന്തോഷം പയ്യക്കലും 9 വരോ ഏരോ സന്തോഷം കല്ലപ്പൻ്റെ കന്നിരാശി 5 ഏരോ സന്തോഷം മാണിക്കമംഗള തുർത്തുപാടി 10 ഏരോ സന്തോഷം ഊരമ്മക്കരല്ല ഏരോ സന്തോഷം അന്തത്ര മറല്ല ഏരോ സന്തോഷം അമ്പത്ത കൽസക്കാരനോ ഏരോ സന്തോഷമായ തൂട്ട ഹസ്തമറില്ല ഏരോ സന്തോഷം കൂട്ടിരിക്കുന്നില്ല ഏരോ സന്തോഷം സോമനാഥ ദേവന്റെ കോട്ടപ്പേട്ട വരെ എല്ലാവരും എണ്ണ കാലത്തോട് കാലകൊലത്തോട് കാലഘട്ടത്തില് ഞങ്ങളെ കണ്ടാല് അണ്ണന്മാർ കാര്യം വെളുക്കന്റെ കാര്യം പ്രകാരം സ്വാമിന്റെ സമ്മതപ്രകാരവും സ്വാമിയുടെ എതിർഭാഗത്ത് പഞ്ചദുർഗിയായിട്ട് നല്ല നിന്ന് ഞങ്ങൾ അതേപ്രകാരം സ്വാമി അന്ന് കൊടുത്താൽ വിശ്വാസത്തിന് മൂർത്താല് പറ്റി കൊല്ലത്തോട് കൊല്ലം വെളുക്കന്റെ കാര്യം കഴിച്ചു കൂട്ടിക്കൊണ്ടുണ്ട് അതേപ്രകാരം വെളുക്കന്റെ കാര്യം ആദ്യമായിട്ട് സ്വാമിനെ ഒന്ന് കാണണമെന്ന് കൊടുത്താൽ മതി വിശ്വാസം സ്വാമി അതേപ്രകാരം ഇന്നത്തെ ദിവസത്തിലായെങ്കിൽ ഞങ്ങൾ പുറപ്പെട്ട് ആ സ്വാമിന്റെ കാലത്ത് കേവന്നുള്ള നാട് നിങ്ങൾ ഒത്തുപൊരുമിച്ച് നിന്ന് എങ്കിലും ഞങ്ങളൊന്ന് കണ്ടു കേൾപ്പിച്ച് അല്ലേ സന്നദ്ധമായ പൂരമേ കാലത്തോട് കാലം കൊല്ലത്തോട് കാലം 2 കൊല്ലത്തിൽ കഴിച്ചു കൂട്ടാത്ത കാര്യം കാലാവസ്ഥ കൊണ്ടു എങ്കിലും ഇക്ക സമുദായം കഴിച്ചു കൂട്ടോ നിങ്ങൾ മതിപ്പിൽ നേടി സ്വന്തം പ്രകാരം സമയത്തിനായെങ്കിൽ കേവന്നുള്ളൊന്ന് കൊടുത്താൽ മതി വിശ്വാസം പ്രകാരം ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾ എങ്ങനെ സമ്മതല്ലേ നിങ്ങള് സ്വാമിന്റെ ഞങ്ങൾ ആരാട്ടോ സ്വാമിന്റെ നീരാട്ടം കഴിക്കുന്ന ഒരു പതിവ് എങ്ങനെയാ നിങ്ങള് ചട്ടി വെച്ചിട്ട് അട പാർക്കാനും അതേപോലെ പാർണ പക്കിക്കും പറക്കുന്ന ഉറുമ്പക്കും അക്ഷയപാത്രം ഏറ്റവും വെക്കും ഞങ്ങൾക്ക് അനിയർത്താണ് സന്തോഷമായ ഊരാമേ കാലത്തോട് കാലം കൊള്ളത്തോട് കാലഘട്ടത്തിൽ ഞങ്ങൾ കാലത്തിനായും ആ പാടുന്ന പക്കിക്ക് പരക്കുന്ന അക്ഷയപാത്തി ഏറ്റി പറ്റി അന്നദാനം ചെയ്യുന്ന പതിവ് എങ്ങനെയാ നിങ്ങൾക്ക് കൈവോ എന്റെ ഊരാമേ അതേപ്രകാരം ഞങ്ങൾ കണ്ടാൽ ഉദയത്തിനാ ഞങ്ങൾ പരക്കുന്ന കാര്യം കഴിച്ചു കൂട്ടാനായി ആ കാറ വെച്ച് അവിടെ പാർക്കോയും എങ്ങനെയാ കൈവോ ഞങ്ങൾ ഇതുവരെ ഒരു ബുദ്ധിമുട്ട് കൂടാതെ ഞങ്ങൾ കൊണ്ടു നടത്തില്ല നലമോയന ചതിക്കാത്തക്ക പണിയിൽ കൊണ്ടു നടത്തിയാത്ത മാതാക്കന്മാർ അല്ലേ അതിന് മുമ്പൊക്കെ ഇത് പ്രകാരം കഴിച്ചു കൂട്ടുന്ന കയ്യിലുണ്ടാക്കി തരും സംഘടന നാളത്തെ ദിവസത്തിൽ ഉദയത്തിന്റെ കാര്യത്തിന് ഭംഗ്യമണ്ണിൽ കഴിച്ചു കൂടുന്ന കയ്യിലുണ്ടാക്കി ഞങ്ങൾ ആ സ്വാമിന്റെ മുഖത്തോടെ മുഖം കാണുന്നു
Thank you.